വരില്ലെന്ന് സംഗീതവർക്ക് വരവുകൊണ്ട് ആവേശം പകർന്നില്ല. അവതരിക്കുന്ന തലൈവർ, ഇവൻ തെക്കിന്റെ തലൈവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ തലൈവർ. ശരണമന്ത്രങ്ങൾ അലയടിക്കുന്ന ശബരിമലക്കാട്ടിൽ ശൈവ ചൈതന്യമാകുവാൻ പിറവി കൊണ്ടവൻ. അഷ്ടമുടി കായൽ കരയിലെ ഇഷ്ടതോഴനായി തൃക്കടവൂരപ്പന സ്വന്തമായവൻ. പുഴുതക്കര ദേവരുടെ തങ്കത്തിടം വേണ്ടി അക്ഷരനഗരുടെ പെൺപൂരം നയിക്കുവാൻ ഈ വർഷവും നിയോഗം കിട്ടിയവൻ. കൂടുവിട്ടിറങ്ങിയ കാലം മുതൽ കൂടെ നിന്ന് കൂടുതൽ വേദികളിലേക്ക് ഇവനെ എത്തിച്ച സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണപിള്ളയുടെയും കൂട്ടിന് കൂട്ടായി കളിക്കൂട്ടുകാരനായി കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടില്ല കടന്നു വരുന്നു കൂട്ടരെ. തിരുനക്കര ദേവരുടെ തിരമാല തേടിയെത്തിയവർക്കെല്ലാം കോടി സൂര്യപ്രഭ കൊടുക്കുവാൻ പൊന്നും പൂങ്കോവനത്തിന്റെ വെളിച്ചത്തിൽ പിറന്നുകൊണ്ട നാട്ടുരാജാവ്, അതെ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. തൊട്ടാൻ വന്നവർക്കെല്ലാം തൊട്ടാൽ കൊള്ളുന്ന ചരിത്രം സമ്മാനിച്ച ചന്തമുള്ള എണ്ണം പറഞ്ഞ നാട്ടുരാജാവ്. ഇവൻ തങ്കം തോൽക്കുന്ന പ്രൗഢിയും തിങ്കൾ തോൽക്കുന്ന ചന്തവും തികഞ്ഞ തൃക്കടവൂരപ്പന്ന കൊമ്പനാണ്. തിരുവൈക്കത്തം കാണാൻ കൊതിച്ചവർക്കെല്ലാം കരുത്തിന്റെ ആനച്ചന്തം പകർന്ന കാശിനാഥപ്രിയൻ അവതരിച്ചിരിക്കുകയായി. തിരുനക്കര ദേവരുടെ പൊന്നിൻ തരം വേണ്ടി അക്ഷരനഗരിയുടെ പൊൻപൂരത്തിന് വീണ്ടും നായകനായി അവതരിക്കുകയാണവൻ. ഭൈരവരോധനപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയാർ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. അതെ, കാത്തിരുന്ന മണ്ണിൽ കനകം തോൽക്കുന്ന കാന്തി പകർന്ന് ദേവരെ ശിരസിലെത്തി അവതരിക്കുകയാണ് മക്കളെ തെക്കിന്റെ ദേവർ. തിരുനക്കരയുടെ പൂരം പലകുറി നയിച്ച ചരിത്രമുള്ള തെക്കിന്റെ ദേവർ. അളന്നിട്ട കണ്ണുകൾക്ക് മുകളിൽ അഴകിന്റെ ചക്രവർത്തിയായ തെക്കിന്റെ ദേവർ. എഴുന്നള്ളി വന്നാൽ ഏത് ലോകവും കേരളത്തിൽ രാജസൂയം തീർത്ത കോട്ടയത്തിന്റെ കൊമ്പനാണ്. ഇതാ പടിഞ്ഞാറൻ ചേരിവാരത്തിന്റെ പടനായകനായി തിരുനക്കര ദേവരുടെ പൊൻപൂരം കൂടുവാൻ അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പറഞ്ഞ കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ. പാമ്പാടി എന്ന ദേശത്തെ പാലിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി. പാറമേ കാവിനമ്മിയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി. ഇതാ ഇടംബലം കാവലുള്ളവർ കാച്ചാൻ കുറിച്ച് സതീശും കൊല്ലംകോട് മനോജമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാണ് മലയാളത്തിന്റെ നാട്ടിൽ നാട്ടങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. നാലാള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കും മുന്നിലമടിയെന്ന് വയ്ക്കാത്ത നാട്ടുരാജാവ്. തിരുനക്കരയുടെ ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേറിയ തനിനാടൻ നാട്ടുരാജാവിത. ഒട്ടാൻ വന്നവർക്കെല്ലാം മുകളിൽ നിൽക്കുവാൻ മൂടൻ കല്ലുങ്കിലെ മുറ്റത്തിൽ നിന്നും പഠിച്ച നാട്ടുരാജാവ് അവതരിക്കുകയാണവൻ. തിരുനക്കരയുടെ ആവേശം തന്റെ പേരിൽ കുറിച്ച ഗജസൂര്യൻ അവതരിക്കുകയാണ്. വശ്യ സൗന്ദര്യം കൊണ്ട് വിശ്വനാഥന്റെ മണ്ണിൽ എഴുന്നള്ളുന്ന വിശ്വവീരസുന്ദരൻ. വൈക്കത്തപ്പന്റെ തങ്കത്തിടം വേറ്റി വൈക്കത്തഷ്ടമി നയിച്ച സൂര്യതേജസ്. ഏറ്റുമാനൂരപ്പന്റെ ആറാട്ടിന് 7.5 പൊന്നാനകളെ സാക്ഷിയാക്കി എഴുന്നള്ളിയ സൗന്ദര്യ തിലകം. തിരുനക്കരയുടെ പൂരത്തിൽ സൗന്ദര്യം പലകുറി കാണിച്ച പ്രകൃതിന്റെ
നെഞ്ചോട് ചേർത്തവൻ ആറാട്ടുപടിയുടെ ആവേശത്തിലും തന്നോട് വേണ്ടെന്ന് പത്തരമാറ്റ് അഴകുകൊണ്ട് തെളിയിച്ചു തന്നവൻ തികവും മികവും തികഞ്ഞ പെരുമയും തന്നോട് ചേർത്ത നാട്ടുരാജാവ് ആന കേരളത്തിന്റെ നാട്ടുരാജാവ് ഒരേ ഒരു ഭൂലോക ഔത്തുണ്ട ശൃംഖരാജൻ വൈകുണ്ഠേശ്വര പ്രിയ സൂര്യതേജസ് പാമ്പാടി രാജൻ ഇരട്ടച്ചങ്കൻ പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി ഇതാ വരികയാണ് തന്റെ പ്രിയ സാരഥി വാടാനപ്പള്ളി ജിയേഷിന്റെ കയ്യം പിടിച്ച് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ നാഗമ്പടം മഹാദേവന്റെ പവിത്രമായ തിരുനക്കരയുടെ മണ്ണിലേക്ക് ഇതാ ഏറ്റുമാനൂരപ്പന്റെ മാനസപുത്രൻ വരുന്നു. അഘോരമൂർത്തിക്ക് ദാസനായ അക്ഷര നഗരിയുടെ ആൺകുട്ടി വരുന്നു. ഇവൻ ഏറ്റുമാനൂരപ്പന്റെ തണലിൽ 7.5 പൊന്നാനകളുടെ നാട്ടിൽ നിന്ന് ഉദിച്ച ഗജസൂര്യൻ. ആവേശം കൊതിച്ചവർക്കെല്ലാം ഇതിഹാസം തന്നെ സമ്മാനിച്ച അഘോരമൂർത്തി പ്രിയൻ കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക ചക്രാധിപതി ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. ആരുമാരും കൊതിക്കുന്ന ഐശ്വര്യമുള്ള മഴവിൽ കാവടി വരികയാണവൻ. ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു മഴവിൽ കാവടി. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ആന കേരളത്തിന്റെ ഐരാവത സമൻ സഖ്യസുന്ദര ഗന്ധർവൻ ഈ രാജുപേട്ട അയ്യപ്പൻ. അവതാരങ്ങളെ നെഞ്ചിലേക്കിയ തിരുനക്കരയുടെ മണ്ണിലേക്ക് വലതുകാൽ വച്ച് വീണ്ടും പൂരം കൂടുവാൻ വരികയാണ് അയ്യപ്പൻ. കോടനാടിന്റെ കൂരൂർ കാട്ടിൽ നിന്നും കോടകഞ്ഞ് പെയ്യുന്ന ഈരാറ്റുപേട്ടയ്ക്ക് കോടി പുണ്യം പകരുവാൻ കടന്നു വന്നവൻ. പുണ്യാളന്റെ തിരുമുന്നിൽ വണങ്ങി പുത്തൻ ആവേശങ്ങളിലേക്ക് ചുവടുവച്ച് പൂരം മലയാളത്തിന്റെ തിലകക്കുറിയായവൻ കടന്നു വരുന്നു. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. യുവസാരഥി അപ്പുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുന്ന നായകൻ. പൂരം വിരിയുന്ന നാട്ടിൽ പോയി താരമൂല്യത്തിന്റെ പേരും പെരുമയും ചൂടിയവൻ. അരങ്ങിലെ താരമാകുവാൻ അണിയറയിൽ ഒരുങ്ങി വരുന്ന പാമ്പാടിക്കാരിലെ രണ്ടാമൻ. ഇവൻ പെരുമാളിന്റെ പെരുമയ്ക്കൊപ്പം മൂടം കൊല്ലുങ്ങൾ വാഴുന്ന പൂരപ്രമാണി. ആരവങ്ങൾക്ക് താനും പിറകിലല്ലെന്ന രീതികൾ കൊണ്ട് തെളിയിച്ചവൻ. പൂരമലയാളത്തിന്റെ വിസ്മയ താരങ്ങളിൽ പേരെടുത്ത പാമ്പാടിക്കാരൻ. പേരും പെരുമയും താരമൂല്യവും മൂടം കൊല്ലുങ്ങളെ മുറ്റത്തേക്ക് എത്തിച്ച താരസൂര്യൻ ഗന്ധർവ സോദരൻ ത്രിലോക ചക്രവർത്തി പാമ്പാടി സുന്ദരൻ. തന്റെ പ്രിയ സാരഥി ശിഹാബിന്റെ കയ്യും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരം കൂടുവാൻ വരികയാണവൻ. വാശിയുള്ള വക്രവടങ്ങളെ കെട്ടിവലിച്ചുശിരം തന്നെ തെളിയിച്ച കരുത്തിന്റെ നേർരൂപം വൻമരങ്ങളോട് മല്ലിട്ട് വളർന്നപ്പോൾ വശ്യ സൗന്ദര്യം അകമ്പടിയായി ചേർന്ന വരാംഗ വിസ്മയം. വാരണവീരന്മാരുടെ ആരവ പെരുമയിലേക്ക് തന്റെ പാദവും പതിയണമെന്ന വാശിയുള്ളവൻ ഗജകേസരി കരിമണ്ണൂർ ഉണ്ണി. അനിതര സാധാരണമാകുന്ന അഴകുകൊണ്ടും ആരും കൊതിക്കുന്ന ഐശ്വര്യം കൊണ്ടും നാളെയുടെ ചക്രവർത്തിയാകേണ്ടുന്ന തമ്പുരാൻകുട്ടി വടക്കൻ മഴക്കാടുകളിൽ പിറവികൊണ്ട് തെക്കൻ മലയാളത്തിന്റെ ഹൃദയ ശ്രീലകത്തേക്ക് വലതുകാൽ വച്ചു വന്നു ചേർന്നവൻ. ആരവങ്ങൾ ഒരുക്കി സ്വീകരിച്ച തെക്കൻ മലയാളത്തിൽ നിന്നും ആഘോഷങ്ങളോട് മധ്യ കേരളത്തിൽ താരമായവൻ.
തിരുമാന്ധാം കുന്നിലടക്കം എഴുന്നള്ളി വടക്കൻ മലയാളത്തിലേക്കും തന്റെ താരപ്രഭ വിളിച്ചെഴുതിയവൻ വൈക്കത്തഷ്ടമിയുടെ ആഘോഷ ദിവസങ്ങളിൽ ഉത്സവ ബലിയടക്കം എഴുന്നള്ളി ഭഗവാന്റെ തിരുപ്രസാദം ഭുജിച്ചവൻ തികമാർന്ന പ്രൗഢി എന്തെന്നും തികഞ്ഞ ശൈലികൾ എങ്ങനെയെന്നും പഠിച്ചുറച്ച് മികച്ച വേദികൾ കീഴടക്കി നിൽക്കുന്നവൻ തികഞ്ഞ ആവേശത്തിന്റെ യുവരാജാവായിട്ടിതാ തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് വീണ്ടും ആന കേരളത്തിന്റെ യുവചട്ടക്കാരൻ താടിക്കാരൻ ചേർത്തലക്കാരൻ കൊച്ചു ചങ്ങാതി മാമ്പിയുടെ കൈയും പിടിച്ചിത ഈ ഭജന ചേകവർ വിഷ്ണുനാരായണൻ രാജുവിന്റെ കൈയും പിടിച്ചു തിരുനക്കരയുടെ പടിഞ്ഞാറൻ പടിയിൽ അണിനിരക്കുവാൻ വരികയാണ് രാജശേഖരൻ തികമാർന്ന ശൈലികൾ കൊണ്ടും തികഞ്ഞ സൗന്ദര്യം കൊണ്ടും ആരാധകരുടെ മനസ്സിൽ ആവേശം നിറച്ചവൻ തെക്കൻ മലയാളത്തിന്റെ സിരകളിൽ ആവേശത്തിന്റെ പര്യായം തീർത്ത ആഘോഷ ഭൂമികളെ അമ്മാനമാടുന്നവൻ അതെ തിരുനക്കരയുടെ പൂരഭൂമിയിൽ തികമാർന്ന സൗന്ദര്യ പെരുമ തീർത്തുകൊണ്ടിതാ അവതരിക്കുകയാണവൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരൻ അത് തന്റെ പ്രിയ സാരഥി മെഡിക്കൽ കോളേജ് അപ്പുവിന്റെ കയ്യും പിടിച്ചതാ തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് ഗണേശൻ നെത്തല്ലൂരമ്മ തമ്പുരാട്ടയ്ക്ക് പീഠം തീർത്ത് ഈ വർഷത്തെ ആഘോഷത്തിന് ശുഭാരംഭം കുറിച്ചവൻ തൃപ്പൂണിത്തുറയിലും തൃപ്രയാറിലും ചെറായിലും ചരിത്രം കുറിച്ചവൻ ആനയടിയുടെ പൻപൂര ഭൂമിയിൽ ആവേശത്തിന്റെ പര്യായം തീർത്തവൻ ഭാരത് വിശ്വനാഥൻ അതെ നക്കര കൊല്ലിലെ തിരുവുത്സവം കൂടുവാൻ നിയോഗത്തിന്റെ പൊൻവസന്തവും ചൂടി പിറവികൊണ്ട് കുഞ്ഞൻ വരികയായി പുതിയ പാതകളിലേക്ക് പുതുമയോട് കപിലുവിന്റെയും സജിയുടെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്ന കൂട്ടരെ തിരുനക്കരയുടെ സ്വന്തം കുഞ്ഞൻ ഇവൻ തിരുനക്കര തേവർക്ക് തന്റെ ശിരസ് കൊണ്ട് പീഠമൊരുക്കുന്ന രാജകുമാരൻ തിരുതിങ്കൽ കലയണിഞ്ഞ തമ്പുരാനെ നാമത്തിൽ ചേർത്ത് തിരുനക്കരയ്ക്ക് തിലകമാകുന്നവൻ തികഞ്ഞ പ്രൗഢിയിൽ വളർന്ന തിരുവിതാംകൂറിന്റെ വാഗ്ദാനമായി മാറേണ്ടുന്ന വീരരാജകുമാരൻ പുതിയ പുതിയ നിയോഗങ്ങൾ പേരി പുതുമയുടെ പൂക്കാലത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നവനിതാ പുത്തൻ പുതിയ ആവേശ പടവുകൾ കീഴടക്കി വാടുന്ന രാജകുമാരനായി തന്റെ പ്രിയ സാരഥി പ്രദീപിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തിരുനക്കര പൂരത്തിന്റെ ആവേശത്തിലേക്ക് വരികയാണ് പാർത്ഥസാരഥി ഇവൻ ഉത്സവ കേരളത്തിന് വിരുമാറി ഉത്തമ സൗന്ദര്യത്തിന്റെ കുലപതിയായി വളർന്നവൻ ഉശിരും പെരുമയും അകമ്പടിയാക്കി വളർന്ന തെക്കൻ കൊമ്പന്മാരിൽ അടങ്ങുന്ന വെൺചാരുതയും കൂടെ ചേർന്നവൻ എണ്ണം പറഞ്ഞ കൊമ്പന്മാരുടെ ചരിത്ര പാരമ്പര്യം പറയുന്ന മയ്യനാടിന്റെ മണ്ണിലെ ഇന്നത്തെ തമ്പുരാൻ എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങൾ തെക്കൻ മലയാളത്തിന് സമ്മാനിച്ച മാണിക്യ കുലപതി കാലം കൈകൂപ്പിയ കരുത്തിന്റെ ആവേശം തിരുനക്കരയ്ക്ക് സമ്മാനിക്കാൻ പോന്നവൻ ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി പൂരം കൂടുവാൻ വന്നു ചേരുകയായി സഖ്യനായകന്മാർ വാഴുന്ന ആനക്കോട്ടയത്ത് സഖ്യപുത്രന്മാരോട് ഒന്നിച്ചെഴുന്നള്ളുന്ന അഴകിന്റെ പര്യായം വരികയായി വീരന്മാർ പിറവി കൊണ്ട് വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിലേക്ക് ചുവട് വച്ചു വന്നവൻ വരികയായി അക്ഷരനഗരിയുടെ ആവേശം അലങ്കാരത്തെ കൊലുകി നിൽക്കുന്ന ഈ സായന്തനത്തിൽ ഇതാ അക്ഷരനഗരിക്കാരന്റെ കടന്നുവരവ് അക്ഷരനഗരിയുടെ സ്വന്തം ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ കർശനമായ അറിയിപ്പ് വീണ്ടും ഈ പൂരമൈതാനിയിൽ തോൻ പറത്തുന്നതായി ശ്രദ്ധയിൽപ്പെടുകയാണ് അത് പിടിച്ചെടുക്കുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു നിർബന്ധമായും അതെ അലങ്കാരത്തിന്റെ പൂരഭൂമികളിലേക്ക് ലക്ഷ്യം
വേഷം തെറ്റാതെ കൊടുക്കുവാൻ ഓണാട്ടുകര കരുതി വച്ചിരിക്കുന്ന യുവവജ്രായുധമിത ഇടം വനം തന്നെ വഴി നടത്തുന്ന മിടുക്കന്മാരായ സാരഥിമാർ തുറവൂർ പ്രശാന്തിന്റെയും വിഷ്ണുപുരം മുരുകന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് തിരുനക്കര പൂരം കൂടുവാൻ കടന്നു വരുന്ന യുവനായകൻ കൊട്ടും കുറുവയുമായി സ്വീകരിച്ച വവ്വാക്കാവിന്റെ മണ്ണിൽ നിന്നും ഗന്ധർവന്റെ നാട്ടിലേക്ക് കടന്നു വന്നവൻ കരുത്തുറ്റ കൗമാരത്തിന്റെ കനകകാന്തിയിൽ അഴകത്താൻ പിറപ്പായി രംഗപ്രവേശം കൊണ്ടവൻ ശ്രീരംഗരാജനായ ഭഗവാന്റെ സൈത്യം വിളങ്ങുന്ന നാമധേയവും കൂടി വരികയാണവൻ. ഉത്സവകാലത്തിന്റെ ഉന്നതകളിലേക്ക് കാട്ടുമുളയിൽ ശാസ്താവിനെ തൊഴുത് ചൈത്രയാത്ര തുടങ്ങുന്നവൻ ശനീശ്വര പ്രിയൻ മുതുകുളം കൊച്ചു ഗുരുവായൂർ ഗോവിന്ദൻ. ചൈത്രമച്ചു വർഷങ്ങളേറെയായി വഴി നടത്തുവാൻ കൂടെയുള്ള സാരഥി വൈക്കം ചെമ്മരത്തുകര വികിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണവൻ. ആ വേഷത്തിന്റെ പ്രതിരൂപം എന്തെന്ന് വേറിട്ട ശൈലി കൊണ്ട് തിരുനക്കരയിൽ തെളിയിച്ചവൻ ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പീഠമായി അക്ഷരനഗരിക്കെന്നും അഭിമാനമാകുന്നവൻ. നടയുയർത്തി വണങ്ങിയ ശൈലി കൊണ്ട് നാട്ടാന മലയാളത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ. അതെ, നാട്ടാന മലയാളം കൈപ്പിടിയിൽ ഒതുക്കിയ നാട്ടുചേകവന്മാർ പിറന്ന മണ്ണിൽ കന്നഡ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം സമ്മാനിച്ചവൻ. കനകം തോൽക്കുന്ന കാന്തിയുമായി കൈലാസനാഥന്റെ ചാരെ അവതാരമാകുന്നവൻ. തിരുനക്കര തേവരെയും തിരു ഏറ്റുമാനൂരപ്പനെയും തിരുവൈക്കത്തപ്പനെയും സേവിക്കുവാൻ നിയോഗം എന്നെന്നും കിട്ടിയവൻ. മീനച്ചിലാവിന്റെ കുഞ്ഞോളങ്ങളിൽ നീരാടുന്ന ഏറ്റുമാനൂർ തേവരുടെ എണ്ണം പറഞ്ഞ ആറാട്ട് പീഠം കിഴക്കോട്ടെഴുന്നള്ളുന്ന തിരുവൈക്കത്തപ്പനും മകനും ചെയ്യുന്നവൻ. സത്യമൂർത്തിയായ തൃക്കടങ്ങൂരപ്പന് വെള്ളിവേലി വഴിപാട് സമർപ്പിച്ചവൻ. അതെ, രചിക്കുന്ന ചരിത്രത്തിന് ചന്തവും ചങ്കൂറ്റവും വേണമെന്ന വാശിയുമായി പിതാ വരികയാണ് കൂട്ടരെ തിരുനക്കരയുടെ പതിവുകാരൻ. പതിവിന്റെ ആവേശങ്ങളിലേക്ക് പ്രൗഢിയോടെ വഴി നടത്തുന്ന സാരഥി കുളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചിതാ വരികയാണ് മീനാടൻ. മികച്ച ആവേശങ്ങളുടെ പ്രജാപതി താൻ തന്നെ എന്നെണ്ണം പറഞ്ഞ വേദികളിൽ തെളിയിച്ചു നിന്നവൻ. ഉന്നതങ്ങൾ കീഴടക്കുന്ന ഉത്തമ നിയോഗവുമായി ഉത്സവ കേരളത്തിന്റെ ആവേശമായി തീർന്നവൻ. ഉന്നം പിഴക്കാത്ത വജ്രായുധങ്ങൾ തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. ഉത്തമ വീരന്മാരുടെ ശ്രേണിയിലേക്ക് തെക്കൻ മലയാളം ഇറക്കിയ തുറുപ്പചീട് തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ വള്ളവനാട് വരെ കീഴടക്കി നിന്ന വശ്യ സൗന്ദര്യത്തിന്റെ നേർരൂപം അവതരിക്കുന്നു. ഇതിഹാസങ്ങൾ വന്നിറങ്ങിയ തിരുനക്കരയുടെ പടിക്കെട്ടിലൂടെ അവതരിക്കുകയാണവൻ. സഖ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആരും കൊതിക്കുന്ന മുഖശ്രീയും ആരെയും ആകർഷിക്കുന്ന സ്വഭാവ മഹിമയുമായി തന്റെ പ്രിയ സാരഥി മൊത്തം ജിഷ്ണുവിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് അർജുനൻ. ഉത്തരേന്ത്യൻ മണ്ണിന്റെ വിരിമാറിൽ നിന്നും ഉത്തമ സൗന്ദര്യത്തിന്റെ പ്രതിപുരുഷനായി തിരുവൈക്കത്ത് വന്നു ചേർന്നവൻ. തികഞ്ഞ ശാന്തത കൊണ്ട് ആരാധകരുടെ മനസ്സിലേറി ആഗ്രഹമോഹങ്ങൾക്ക് പൂർണ്ണത നൽകുന്നു വളർന്നവൻ. അഷ്ടമി പെരുമയിൽ ആറാടി വളർന്ന ആന കേരളത്തിന്റെ സുന്ദര സ്വരൂപമായവൻ. തിരുനക്കരയുടെ പൂരപ്പെരുമയിൽ പതിവായി തന്റെ നാമധേയം മുഴങ്ങണമെന്ന വാശിയുള്ള കൊമ്പനാന. വേമ്പനാട് ഗ്രൂപ്പിന്റെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരിൽ എന്തിനും പോന്ന സൗന്ദര്യ ശ്രീമാൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ.
ഇതാ തന്റെ പുതുസാരഥി ആദിനാട് അച്ചുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരപ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുകയാണ് കേശു. സൗന്ദര്യം കൊണ്ടും വരദാനമാകുന്ന അലങ്കാരങ്ങൾ കൊണ്ടും തെക്കൻ മലയാളത്തിന്റെ പൂരഭൂമികളിൽ താരമായവൻ ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ ചെറുതല്ലാത്ത നിയോഗങ്ങളിലേക്ക് ചുവടുവച്ച് വരും കാലത്തെ ആവേശങ്ങളോട് ഗജകേസരി തോട്ടേക്കാട്ട് രാജശേഖരൻ. കണിക്കായ രാജവീതികൾ ഒരുക്കി എന്നുമെന്നും കൂടെയുള്ള സാരഥി തോട്ടേക്കാട്ട് അഖിലിന്റെ കൈയും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരം കൂടുവാൻ വരികയാണ് രാജശേഖരൻ. തിരുനക്കരയുടെ സ്വന്തവും സ്വകാര്യ അഹങ്കാരവുമായ തേവർ മകനെ പോലുമായ ഗജരാജൻ, കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ശ്രീ വല്ലഭദാസൻ ചുരൂർ മഠം രാജശേഖരൻ. ഒരു ഗജരാജൻ വരികയാണ്. ഇവന്റെ അഴകും ആവേശവും ആവോളം അലങ്കാരമാക്കിയ മധ്യകേരളത്തിന്റെ മാനസപുത്രൻ നാരായണപ്രിയ മാതംഗമാണിക്യം കുന്നമ്മേൽ പരശുരാമൻ. ഇതാ കൂട്ടാന ചന്തത്തിന്റെ പെരുമ കീഴടക്കുവാൻ ചേരുവാരത്തിന് പകരമാകുവാൻ പ്രിയ സാരഥി മങ്ങാട് സുമേഷിന്റെ കൈയും പിടിച്ചവതരിക്കുകയാണ് തിരുനക്കരയുടെ പതിവുകാരൻ. തേവരുടെ പൂരത്തിന് തികമാർന്ന സൗന്ദര്യമായി താനുണ്ടാകുമെന്ന് വാശിയുള്ള മഹാദേവപ്രിയൻ നദി